ഒരുങ്ങുന്നത് ലിഫ്റ്റും പൂളും അടങ്ങുന്ന 6000 സ്ക്വയർ ഫീറ്റിൻ്റെ മണിമാളിക. ADGPയുടെ സാമ്പത്തിക സ്രോതസ് എന്ത്? PV അൻമർ MLA ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നാലെ വിവാദമായിരിക്കുകയാണ് ADGP അജിത് കുമാറിൻ്റെ വീട് നിർമ്മാണവും. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വീട് നിർമ്മിക്കുന്നതിൽ എന്താണ് കുറ്റമെന്ന് തോന്നാം. എന്നാൽ കോടികൾ മതിക്കുന്ന ഭൂമിയിൽ കോടികൾ മുടക്കി അത്യാഡംബര മാളിക പണിയുന്നതിൻ്റെ സാമ്പത്തിക സ്രോതസ് എന്താണെന്ന ചോദ്യമാണ് ഉയരുന്നത്. ഭൂഗർഭ നിലയിൽ ഉൾപ്പെടെ 3 നില കെട്ടിടമാണ് കവടിയാറിലെ കണ്ണായ ഭൂമിയിൽ അജിത് കുമാർ പണിയുന്നത്. കവടിയാർ കൊട്ടാരത്തിന് സമീപമുള്ള അതിസമ്പന്നർക്ക് ഭൂമിയുള്ള മേഖലയിലാണ് അജിത് കുമാറിൻ്റെ വീട് ഉയരാൻ പോകുന്നത്. വീടിനുള്ളിൽ ലിഫ്റ്റ് സൗകര്യം ഉൾപ്പെടെ ആഡംബര സൗകര്യങ്ങളുണ്ടെന്ന് പ്ലാനിൽ നിന്നും വ്യക്തമാണ്. നിർമ്മാണ സ്ഥലത്ത് വെച്ചിരിക്കുന്ന പ്ലാൻ പ്രകാരമാണെങ്കിൽ 3 നില കെട്ടിടമാണ് ഇവിടെ ഉയരാൻ പോകുന്നത്. ഇതിനൊപ്പം ഓപ്പൺ ബാത്ത് പ്ലേസ് എന്ന് ചേർത്തിട്ടുണ്ട്. ഇത് പൂളാകാമെന്നാണ് പറയുന്നത്. 2024 ഈ കെട്ടിടത്തിന് നിർമ്മാണത്തിന് അനുമതി ലഭിച്ചത്. താഴത്തെ ബേസ്മെൻറ്റിന് 2000 ചതുരശ്ര അടിക്ക് മുകളിലാണ് വിസ്തീർണം. ഇങ്ങനെ നോക്കിയാൽ 3 നില പണി പൂർത്തിയാകുമ്പോൾ 6000 ചതുരശ്ര അടിക്ക് മുകളിൽ വലിപ്പമുള്ള മണിമാളികയാണ് ഇവിടെ ഉയരുന്നത്. പ്രാഥമിക നിർമ്മാണങ്ങളാണ് ഇപ്പോൾ ഭൂമിയിൽ നടക്കുന്നത്. 3-4 പൊക്കമുള്ള ബേസ്മെൻറ് നിർമ്മാണം പുരോഗമിക്കുകയാണ്. വീടിൻ്റെ ഏറ്റവും താഴത്തെ നിലയിൽ അതിഥികൾക്കായുള്ള മുറികളായിരിക്കുമെന്നാണ് പ്ലാനിൽ നിന്നും വ്യക്തമാകുന്നത്. പാർക്കിങ്ങും താഴെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ സ്ഥലം വാങ്ങി ഇത്ര വലിയ വീട് നിർമ്മിക്കാൻ കോടിക്കണക്കിന് രൂപ ചിലവ് വരും. ഈ അടുത്ത കാലത്ത് വരെ സെൻറ്റിന് 65 ലക്ഷം രൂപയാണ് കവടിയാറിൽ ഭൂമിക്ക് വാങ്ങിയ കുറഞ്ഞ വില. പക്ഷേ അജിത് കുമാർ ഭൂമി വാങ്ങിയ സ്ഥലത്തിന് ഇതിലും പണം ചിലവാക്കേണ്ടി വരും. ഇവിടെ വീട് നിർമ്മാണം വിലയിരുത്താൻ അജിത് കുമാർ വന്നു പോകാറുണ്ടെന്നാണ് വിവരം. MC News, കനേഡിയൻ മലയാളികളുടെ വാർത്താജാലകം.